ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ഒരു കുഞ്ഞു പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാൻ പോകും. ഇത് അൺബോക്സ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവന്മാരെന്താ കുട്ടികളെ കളിക്കണമെന്ന്. വേണമെങ്കിൽ നമ്മൾ കുഞ്ഞുനാളിൽ ആഗ്രഹിച്ചതൊക്കെ ഇപ്പോൾ വാങ്ങുന്നു എന്ന് പറയാം. അതല്ലെങ്കിൽ നമ്മളിപ്പോഴും ചെറിയ കുട്ടികളാണെന്ന് തന്നെ പറയാം. എന്തായാലും നമുക്കിത് അൺബോക്സ് ചെയ്യാം. അപ്പോൾ വൺസ് അഗൈൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ചിറമൽ ഫിഷേഴ്സ്. ദിസ് ഈസ് ഷമീൽ ചിറമൽ. അപ്പൊ നമ്മള് അൺബോക്സിംഗും കഴിഞ്ഞു, ഇതാ ഫിറ്റയിലും കഴിഞ്ഞു. ഇതാണ് സംഭവം. എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? അപ്പൊ ഫ്രണ്ട്സ്, ഇത്രേ ഉള്ളൂ നമ്മളെ പ്രൊഡക്റ്റ്. അപ്പൊ നമുക്കിതിനി ടേക്ക് ഓഫ് ചെയ്യാം. ബാ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ പ്ലെയിൻ എങ്ങനെ ഉണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ അടിപൊളിയായിട്ട് നമ്മൾ പറത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതുമേ ഒരു റോക്കറ്റ് ഫിറ്റ് ചെയ്തിട്ട് ട്രൈ ചെയ്യാൻ പോകണം. ഓക്കെ, അപ്പോൾ വാ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ശരിക്കും ഫിറ്റ് ചെയ്യേണ്ടത് ഇങ്ങനെ ഇതിന്റെ ചിറകുമ്പിലാണ്. പക്ഷെ ചിറകുമ്പ ഫിറ്റ് ചെയ്താൽ നമ്മൾ കത്തിക്കുന്ന ടൈമിങ് കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു സൈഡിലോട്ട് പോകും. അതുകൊണ്ട് നമ്മൾ മിഡിലാണ് കേട്ടത് സെറ്റ് ചെയ്യാൻ പോണേ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മള് റോക്കറ്റ് വെച്ച് വിടാൻ പോവാ കേട്ടോ. നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, റോക്കറ്റ് ഒക്കെ ഫിറ്റ് ചെയ്ത് നമ്മൾ അടിപൊളിയായിട്ട് പരത്തിയിട്ടുണ്ട്. നമ്മളെ ഫ്ലൈറ്റ് കുറേ ഒക്കെ കത്തിപ്പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇത് നമ്മളൊരു എന്റർടൈൻമെന്റിന് വേണ്ടി മാത്രം ചെയ്തിട്ടുള്ളതാണ്. പിള്ളേരൊന്നും ഇത് അനുകരിക്കരുത്. ഇനി ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ സേഫ്റ്റി എന്തായാലും നോക്കണം, എന്നിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ വീഡിയോ കുറച്ചെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.